Hi friends, welcome to my school. കഴിഞ്ഞ ദിവസം നമ്മൾ phonics ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. How many letters in English? 26 letters. A to I വരെ നമ്മൾ പഠിച്ചു അല്ലേ? A യുടെ സൗണ്ട് A, B യുടെ സൗണ്ട് B, C K, D D, E A, F F, G G, H H, I ക്ക് രണ്ട് സൗണ്ടുകളുണ്ട് E I. Okay, clear? Then next letter J. What is the sound of J? J യുടെ സൗണ്ട് J. Okay? നമുക്കൊന്ന് capital letter J എങ്ങനെയാണ് എഴുതുന്നത്, small letter J എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Okay? Capital letter J, then small letter J. J യുടെ സൗണ്ട് J. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ J. ഇനി നമുക്ക് ആ സൗണ്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ജെ എന്ന ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് എഴുതാം. ജെ യു ജി, ജെ യു ജി എന്നുള്ള ആ വേർഡിനകത്ത് ജെയുടെ സൗണ്ട് നമ്മളിപ്പോൾ പഠിച്ചു, ജിയുടെ സൗണ്ട് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ജെയുടെ സൗണ്ട് ജി, ജിയുടെ സൗണ്ട് ഗ, യുവിൻ്റെ സൗണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല, അത് നമുക്ക് മുന്നോട്ട് പഠിക്കാം. ഓക്കെ, ജെ യു ജി ജഗ്, ജെ യു ജി ജഗ്. ഓക്കെ, ക്ലിയർ? ദെൻ നെക്സ്റ്റ് വേർഡ് ജെ ഇ ഇ പി, ജീപ്പ്. ജെയുടെ സൗണ്ട് ജ്, ഇയുടെ സൗണ്ട് എ. അപ്പം നമ്മൾ രണ്ട് ഇ വരുന്ന സമയത്ത് എന്തായി മാറും? ഈ എന്ന സൗണ്ടായി മാറും. ഓക്കെ, J E E G, jeep. Clear it? Jeep. J for J, jeep. Then next word J A R, J A R. J യുടെ സൗണ്ട് J, A യുടെ സൗണ്ട് A അല്ലെങ്കിൽ R. ഓക്കെ, അപ്പം J A R എന്തായി മാറും? ജാർ, ജാർ. ക്ലിയർ? എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? ജെയുടെ സൗണ്ട് ജ്, ജെയുടെ സൗണ്ട് ജ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ലെറ്റർ കെ. ക്യാപിറ്റൽ ലെറ്റർ കെ, ദെൻ സ്മോൾ ലെറ്റർ കെ. കെ. വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് കെ? കെയുടെ സൗണ്ട് ഖ്. വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് കെ? ഖ്. നമുക്ക് വേർഡ്സ് ഒന്ന് നോക്കാം. കെ ഐ ടി ഇ, കെ ഐ ടി ഇ. എന്തായി മാറി? കെയുടെ സൗണ്ട് ഖ്, ഖ്. ഐ വരുമ്പോൾ ഖൈ, ഖൈറ്റ്. വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് കെ? ഖ്, കെ ഐ ഖൈ, ഖൈറ്റ്. ക്ലിയർ ഇറ്റ്? ഖൈറ്റ്. ദെൻ നെക്സ്റ്റ് വേർഡ് കെ ഐ എൻ ജി. കെയുടെ സൗണ്ട് ഖ്, ഐയുടെ സൗണ്ട് ഇ, ഇ ഓർ ഐ. രണ്ട് സൗണ്ടുകൾ ഉണ്ട് അല്ലേ? ഐക്ക് രണ്ട് സൗണ്ടുകളുണ്ട്. നേരത്തെ കൈറ്റ് എന്ന് എഴുതിയാൽ കെ ഐ വന്നപ്പോൾ ഖൈ എന്നായിരുന്നു അല്ലേ? അവിടെ ഐയുടെ സൗണ്ട് ഐ എന്നായിരുന്നു. കെ ഐ ടി ഇ കൈറ്റ്. ദെൻ കെ ഐ എൻ ജി കിങ്. കെയുടെ കൂടെ ഐ വന്നപ്പോൾ കി, കിങ്. ഓക്കെ, ക്ലിയർ? ദെൻ നെക്സ്റ്റ് വേർഡ് kitten. K I K ten, kitten. Okay, K I K ten, kitten. Clear? K for K. K യുടെ സൗണ്ട് K. Okay, clear? Then next letter L. L, capital letter L, then small letter L. Clear? Capital letter L, small letter L. L ന്റെ സൗണ്ട്, what is the sound of L? L, L. ഇനി നമുക്ക് വേർഡ്സ് നോക്കാം. എൽ ഐ പി, ലിപ്പ്. എൽ ഐ പി, ലിപ്പ്. എല്ലിൻ്റെ സൗണ്ട് ല്, ലിൻ്റെ കൂടെ ഐ വന്നപ്പോൾ ലി, പ്പ്, ലിപ്പ്. ക്ലിയർ? ലിപ്പ്. ദെൻ നെക്സ്റ്റ് വേർഡ് എൽ ഇ എം ഒ എൻ, എൽ ഇ, ലെ. എല്ലിൻ്റെ സൗണ്ട് ല്, ഈയുടെ സൗണ്ട് എ, ലെ, ലെ. lemon, lemon.
Clear? Le, a, le, lemon. Clear it? Lip, lemon. Then next word, lap. Le, app. Le, app. Le കൂടെ എ ചേർന്നപ്പോൾ എന്തായി മാറി? ല, ല, lap. Clear? Lip, lemon, lap. L sound L. Then next letter, yum. J, K, L, yum. Capital letter yum. എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. Capital letter yum. Then small letter yum. Clear? What is the sound of yum? M. The sound of yum, M. നമുക്ക് വേർഡ്സ് നോക്കാം. Map. Yum. A, P. യമ്മിൻ്റെ സൗണ്ട് M. എയുടെ സൗണ്ട് എ, P. Map. M, A വന്നപ്പോൾ എന്തായി മാറി? M, A. M, A എന്നുള്ളത് കൂടി ചേർന്നപ്പം map. M, A, P. Map. Then next word, yum, a, n. Yum, a വന്നപ്പോൾ എന്തായി മാറി? M, A, man. Clear? Man. Then next word, yum, o, n. What is this? Yum, m. Double O വന്നപ്പോൾ എന്തായി മാറി? moon. Okay, clear? Moon. Map, man, moon. അപ്പോൾ യമ്മിൻ്റെ സൗണ്ട് ക്ലിയർ ആയല്ലോ. What is the sound of yum? M. മറന്നു പോവരുത്, യമ്മിൻ്റെ സൗണ്ട് M. ഇനി നമുക്ക് നെക്സ്റ്റ് ലെറ്റർ നോക്കാം. J, K, L കഴിഞ്ഞ് M കഴിഞ്ഞു. Then നെക്സ്റ്റ് ലെറ്റർ ഏതാണ്? N. Capital letter N and small letter n. എങ്ങനെയാണ് ക്യാപിറ്റൽ ലെറ്റർ N എന്നും സ്മോൾ ലെറ്റർ N എഴുതുന്നതെന്നും കണ്ടല്ലോ. ഓക്കെ, N വരുന്ന വേർഡ്സ് നമുക്ക് നോക്കാം. N, O, O, N. എന്താ വായിക്കുക? എന്നിൻ്റെ സൗണ്ട് പറഞ്ഞിട്ടില്ല അല്ലേ? എന്നിൻ്റെ സൗണ്ട് ന്. Noon. Okay? എന്നിൻ്റെ സൗണ്ട് ന്. Noon. Then next word, N-I-G-H-T. Night. ന് I വന്നപ്പോൾ എന്തായി മാറി? Night. Clear? Night. Then next word, nest. N-E-S-T. Nest. ന്. എന്നിൻ്റെ കൂടെ ഈയുടെ സൗണ്ട് എ. എന്നിൻ്റെ സൗണ്ട് ന്, ഈയുടെ സൗണ്ട് എ. ന് പ്ലസ് എ, നെസ്റ്റ്. ക്ലിയർ? നൂൺ, നൈറ്റ്, നെസ്റ്റ്. സൗണ്ട് ക്ലിയർ ആയല്ലോ? എന്നിൻ്റെ സൗണ്ട് ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? എന്നിൻ്റെ സൗണ്ട് ന്. ഓക്കെ. ദെൻ നെക്സ്റ്റ് ലെറ്റർ O. ക്യാപിറ്റൽ ലെറ്റർ O, സ്മോൾ ലെറ്റർ O. എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. Capital letter O, then small letter O. Clear? ഇനി നമുക്ക് O എന്ന ലെറ്ററിൻ്റെ സൗണ്ട് നോക്കാം. What is the sound of O? Oയുടെ സൗണ്ട് O. ഓക്കെ, അപ്പോൾ നമുക്ക് O എന്ന ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് നോക്കാം. ഓൺ. എന്നിൻ്റെ സൗണ്ട് നമ്മൾ പഠിച്ചു. on. Clear? Oയുടെ സൗണ്ട് O. Then next word, old. O-L-D. നമ്മൾ പഠിച്ചു അല്ലേ? എല്ലാ ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സ് നമ്മൾ പഠിച്ചതാണ്. ഓയുടെ സൗണ്ട് O, എല്ലിൻ്റെ സൗണ്ട് L, ഡിയുടെ സൗണ്ട് D. അപ്പോൾ എങ്ങനെയാ വായിക്കാം? O-L-D. O-L-D. കുട്ടി വായിക്കുമ്പോൾ ഓൾഡ്. ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത് എന്നുള്ളത്. ഇവിടെ ഓൾഡ് എന്ന വേർഡിൽ
എല്ലാ ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സ് നമ്മൾ പഠിച്ചതാണ്. ഓയുടെ സൗണ്ട് ഓ, എല്ലിൻ്റെ സൗണ്ട് ല്, ഡിയുടെ സൗണ്ട് ഡ്. അപ്പോൾ അത് കൂട്ടി വായിക്കുമ്പോൾ ഓ ല് ഡ്. അത് കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ വരിക? ഓൾഡ്. ക്ലിയർ? ദെൻ നെക്സ്റ്റ് വേർഡ് ഓ ആൻ ഐ ഓ ആൻ. ഒനിയൻ. വാട്ട് ഇസ് ദിസ്? ഒനിയൻ. ഇവിടെയും ഓയുടെ സൗണ്ട് ഓ. ഓ ഓ നി ആൻ. ഒനിയൻ. ഓക്കെ, ക്ലിയർ? ഓൾ, ഓൾഡ്, ഒനിയൻ. അപ്പം ഓയുടെ സൗണ്ട് നമ്മൾക്ക് മനസ്സിലായി അല്ലേ? ഓയുടെ സൗണ്ട് ഓ. ദെൻ പി. ക്യാപിറ്റൽ ലെറ്റർ പി, ദെൻ സ്മോൾ ലെറ്റർ പി. ക്ലിയർ? വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് പി? പ. വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് പി? പ. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. വാട്ട് ഇസ് ദ സൗണ്ട് ഓഫ് പി? പ. പി എന്ന ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് നോക്കാം. പെറ്റ്. ഫസ്റ്റ് വേർഡ് പെറ്റ്. പി നമ്മൾ പഠിച്ചു അല്ലേ? പ. ഈയുടെ സൗണ്ട് എ. പ എ എന്ത് പ എ എന്ന് കൂടി ചേരുമ്പോൾ എന്തായി മാറി? പെ. പെ ട്. പെറ്റ്. ക്ലിയർ? പെറ്റ്. ദെൻ നെക്സ്റ്റ് വേർഡ് പി ഐ ജി. ഇവിടെ നമ്മൾ 3 ലെറ്റേഴ്സിന്റെ സൗണ്ട്സ് നമ്മൾ പഠിച്ചതാണ്. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. പിയുടെ സൗണ്ട് നമുക്കറിയാം പ, ഐയുടെ സൗണ്ട് നമുക്കറിയാം ഇ, ജിയുടെ സൗണ്ട് നമുക്കറിയാം ഗ. അപ്പൊ കൂട്ടി വായിക്കുമ്പോൾ എന്തായി മാറി? പ ഇ ഗ. അപ്പൊ കൂട്ടി വായിക്കുമ്പോൾ പിഗ്. ഓക്കെ, വെരി ഗുഡ്. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? പിഗ്. പ ഇ ഗ. പിഗ്. വെരി ഗുഡ്. ദെൻ നെക്സ്റ്റ് ഇതും നമ്മൾ 3 ലെറ്റേഴ്സിന്റെ സൗണ്ട്സ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. പി ഇ എൻ. നമുക്ക് എങ്ങനെ വായിക്കാം? പിയുടെ സൗണ്ട് പ, ഇയുടെ സൗണ്ട് എ, എന്നിന്റെ സൗണ്ട് ന്. അപ്പൊ എന്തായി മാറി? പി ഇ എൻ പ എ ന്. എന്തായി മാറി? പെൻ. ഓക്കെ, ക്ലിയർ? പെൻ. ഇനി നമുക്ക് അടുത്ത ലെറ്ററിലേക്ക് പോയാലോ? ജെ കെ എൽ എം എൻ ഒ പി. ദെൻ നെക്സ്റ്റ് ലെറ്റർ ഏതാണ്? ക്യൂ. ഓക്കെ, ക്യൂ ക്യാപിറ്റലും സ്മോളും എങ്ങനെ എഴുതാൻ നോക്കാം. ദിസ് ഈസ് ക്യൂ ക്യാപിറ്റൽ. ദെൻ ക്യൂ സ്മോൾ ലെറ്റർ. ക്ലിയർ? വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ക്യൂ? യു നോ, ഇറ്റ് ഈസ് ക്യൂ. സൗണ്ട് ഓഫ് ക്യൂ ഈസ് ക്യൂ. ക്യൂ വരുന്ന വേർഡ്സ് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. ക്വിൽ. ക്യൂ യു ഐ എൽ എൽ. ക്വിൽ. ക്വിൽ. ഓക്കെ, ക്യൂ യു ഐ എൽ എൽ. ക്വിൽ. ക്ലിയർ? അവിടെ ക്യൂവിന്റെ സൗണ്ട് എന്താ വന്നത്? ക്യൂ. ദെൻ നെക്സ്റ്റ് ക്വീൻ. ക്യൂ യു ഇ ഇ എൻ. അവിടെ ക്യൂവിന്റെ സൗണ്ട് എന്താ വന്നത്? ക്യൂ. ക്വീൻ. ക്വീൻ. ക്ലിയർ? ദെൻ നെക്സ്റ്റ് ക്വെയിൽ. ക്യൂ യു എ ഐ എൽ. ക്വെയിൽ. ക്വെയിൽ. ക്ലിയർ? ക്വെയിൽ. അവിടെയും ക്യൂവിന്റെ സൗണ്ട് എന്തായി മാറി? ക്യൂ. ഓക്കെ, ക്ലിയർ? അപ്പം ക്യൂവിന്റെ സൗണ്ട് നമുക്ക് ക്ലിയർ ആയി. ക്യൂ. ദെൻ നെക്സ്റ്റ് ലെറ്റർ ആർ. ക്യാപിറ്റൽ ലെറ്റർ ആർ, ദെൻ സ്മോൾ ലെറ്റർ ആർ. ക്ലിയർ? ക്യാപിറ്റൽ ലെറ്റർ ആറും സ്മോൾ ലെറ്റർ ആറും എഴുതുന്നത് നിങ്ങൾ കണ്ടല്ലോ. ദെൻ ആറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് എഴുതുന്നതിന് മുൻപ് ആറിന്റെ സൗണ്ട് എന്താണ്? റ്. ആറിന്റെ സൗണ്ട് റ്. അപ്പൊ നമുക്കൊരു വേർഡ് എഴുതി നോക്കാം. എല്ലാവർക്കും പരിചയമുള്ളൊരു വേർഡാണേ. RAT. ആറിന്റെ സൗണ്ട് റ്, എയുടെ സൗണ്ട് എ ട്. ഓക്കെ, റാറ്റ്. റ് ആ റാ. റ് പ്ലസ് എ റാ. റാറ്റ്. ദെൻ നെക്സ്റ്റ് വേർഡ് R I and G. ഓക്കെ, ഇവിടെയും നമ്മൾ എല്ലാ വേർഡ്സിൻ്റെയും സൗണ്ട്സ് പഠിച്ചതാണ്. ആറിൻ്റെ സൗണ്ട് പഠിച്ചു, ഐയുടെ സൗണ്ട് പഠിച്ചു, എൻ പഠിച്ചു, ജി പഠിച്ചു. അപ്പം നിങ്ങളൊന്ന് കൂട്ടി വായിച്ചേ. R for റ്, I for ഇ, N for ന്, G for ഗ. അപ്പം എന്തായി മാറി? റ് ഇ ങ്. എന്നും ജിയും കൂടെ കൂടുമ്പോൾ ഓക്കെ, RING റിങ്.
R-I-N-G, ring. Okay? Then next word. R-U-N. ആറിൻ്റെ സൗണ്ട് പഠിച്ചു, യുവിൻ്റെ സൗണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല. ഓക്കെ, എൻ അറിയാം. റൺ. ആർ ഫോർ റൺ. ക്ലിയർ? റൺ. ഓക്കെ, ദെൻ നമുക്ക് നെക്സ്റ്റ് ലെറ്ററിലേക്ക് കടക്കാം. വിച്ച് വൺ ഈസ് ദ നെക്സ്റ്റ് ലെറ്റർ? എസ്. ക്യാപിറ്റൽ ലെറ്റർ എസ് ആൻഡ് സ്മോൾ ലെറ്റർ എസ്. ക്ലിയർ? ക്യാപിറ്റൽ ലെറ്റർ എസ് ആൻഡ് സ്മോൾ ലെറ്റർ എസ്. What is the sound of S? Do you know? It is S. S. Okay? Clear? S. S വരുന്ന വേർഡ് എഴുതി നോക്കാം അല്ലേ? എസ് എന്ന ലെറ്റർ വരുന്ന വേർഡ്സ് നമുക്ക് പരിചയപ്പെടാം. SIT. എന്താ വായിക്കാം? സിറ്റ്. എസിൻ്റെ സൗണ്ട് സ്, ഐയുടെ സൗണ്ട് ഇ. സ് ഇ എന്നുള്ളത് കൂടി ചേരുമ്പോൾ എന്തായി മാറി? സി. സ് ഇ സി. Sit. Okay? S for S. Sit. Then next word. S-U-N. Sun. S-un. Sun. Okay, clear? Sun. Okay. Then the last word S-A-T. S in the sound S. A-A-T. Sat. S-A-T. Sat. Okay, clear? S in the sound എല്ലാവർക്കും clear ആയല്ലോ? S. What is the sound of S? S. അപ്പോൾ നമ്മൾ A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S. ഇത്രയും ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബാക്കി ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഇതുവരെയുള്ള ലെറ്റേഴ്സ് വരുന്ന വാക്കുകൾ കണ്ടെത്തി അത് വായിച്ചു നോക്കുക. ഓക്കെ, ക്ലിയർ?